ഗുഡ് മോർണിംഗ്. അപ്പോൾ ഫസ്റ്റ് ഡേ ആണെന്ന് കോളേജിൻ്റെ. അപ്പോൾ എല്ലാവരും കൂടി രാവിലെ ഇറങ്ങി, 8 പേരും കൂടി ഒരുമിച്ച് രാവിലെ ഇറങ്ങി. 3 ബസ് കയറണം. ആസ് യൂഷ്വൽ 33 വന്നു നിന്നു. അവിടുന്ന് ബസ് കയറി നേരെ കോളേജിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവരും ബസ്സിലൊക്കെ കയറി, 8 പേരുണ്ട്. എല്ലാവർക്കും ഇന്ന് ഓറിയൻറ്റേഷൻ സെക്ഷൻ ഉണ്ട് ഫസ്റ്റ് ദിവസം തന്നെ. അപ്പോൾ നമ്മളിത് ജസ്റ്റ് കോളേജിലേക്ക് എത്തി. ഇതാണ് അപ്പോൾ ക്യാമ്പസ്, കൊണസ്റ്റോഗ കോളേജിൻ്റെ കേംബ്രിഡ്ജ് ഫൗണ്ടൈൻ സ്ട്രീറ്റ് ക്യാമ്പസാണിത്. വീട്ടിൽ നിന്ന് കോളേജിലേക്ക് ഒരു 45-50 മിനിറ്റ്സ് എടുക്കും. അപ്പോൾ ഇതാണ് കോളേജ്, കൊണസ്റ്റോഗ കേംബ്രിഡ്ജ് ഫൗണ്ടൈൻ ക്യാമ്പസാണിത്. പുറം ഭാഗം ഒക്കെ ഇങ്ങനെയാണ്, ഒരു വലിയൊരു ബിൽഡിംഗ് ആണ് ടോട്ടലി. അപ്പോൾ നമ്മളിന്ന് കയറുകയാണ് ഉള്ളിലോട്ട്. ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഓറിയൻറ്റേഷനെ കുറച്ച് സെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കോളേജിൻ്റെ ഒരു ക്യാമ്പസ് ടൂർ എന്ന് പറയുന്നത് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊരു ഫ്രണ്ട് ഏരിയ ആണ്. ഇവിടെയാണ് വൺ കാർഡ്, അതുപോലെ തന്നെ അഡ്മിഷൻ ഡെസ്ക്, പിന്നെ അതുപോലെ IT ഡെസ്ക് ഹെൽപ്പ് എല്ലാം ഇവിടെയുള്ള ഫ്രണ്ടിലുള്ള ഏരിയയിലാണുള്ളത്. അപ്പോൾ ഇതാണ് ക്യാമ്പസിൻ്റെ ഒരു ഫ്രണ്ട് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതാണ് കോളേജിൻ്റെ ഫസ്റ്റ് ഫ്ലോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ സൈഡുകളിലാണെങ്കിൽ ലോക്കേഴ്സ് നമുക്ക് കാണാം. ലോക്കേഴ്സ് മെയിനായിട്ട് നമുക്ക് നമ്മുടെ ബിലോങ്ങിങ്സ് അല്ലെങ്കിൽ എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കാം. പ്രീ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെമ്മിൻ്റെ ഫസ്റ്റ് തന്നെ നമുക്ക് ആ ലോക്കേഴ്സൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കത് ഓൺലൈനിൽ പോർട്ടലിൽ കയറിയിട്ട് നമുക്ക് എടുക്കാം. പിന്നെ ഒരുപാട് ലാബ് സെഷൻസ് ഇവിടെ ഉണ്ട്. ഈ കോളേജിൽ ഒരുപാട് ടെക്നിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളുള്ളത് കാരണം ലാബ്സ് കുറേ ഉണ്ട്. ഇപ്പോൾ സ്ട്രക്ചറൽ സ്റ്റീൽ, അതുപോലെ തന്നെ റോബോട്ടിക്സ് ആൻഡ് ഓട്ടോമേഷൻ, പിന്നെ എൻ്റെ കോഴ്സ് വയർലെസ് നെറ്റ്വർക്ക്, അങ്ങനെ ഒരുപാട് ലാബുകളുണ്ട്. പിന്നെ ഇത് ഒരു ഫ്ലോറിൻ്റെ ഏറ്റവും അറ്റാണ്. അവിടെ നമുക്ക് ഇതുപോലെ കുറേ കമ്പ്യൂട്ടേഴ്സ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടാകും, നമുക്ക് യൂസ് ചെയ്യാം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ലോക്കേഴ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ സെമ്മിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്കിത് ബുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് ഒരു കോമൺ സ്പേസ് ആണ്. നമുക്ക് ഇരുന്നിട്ട് വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനോ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഏരിയ ആണ്. കോളേജിൻ്റെ എല്ലാ ഫ്ലോറുകളിലും ഇതുപോലെ കുറേ ക്യാബിൻസും അതുപോലെ തന്നെ പ്രൈവറ്റ് റൂംസും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. അപ്പോൾ ഇത് അവിടുത്തെ സെക്കൻഡ് ഫ്ലോറിലെ ഒരു ഏരിയയാണ്. നമുക്കിവിടെ വന്ന് ഇരിക്കാം, അതുപോലെ തന്നെ പഠിക്കാം, അതുപോലെ വൈഫൈ ആക്സസ് ചെയ്യാം. എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു കോമൺ ആയിട്ടുള്ളൊരു സ്പേസ് ആണ്. അപ്പോൾ ഇവിടെ വന്നിരുന്നിട്ട് വല്ല വർക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇതാണ് ആ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല അടിപൊളി ഒരു വ്യൂ ഉള്ള ഒരു സ്ഥലമാണിത്. നല്ല രസമാണ് ഇവിടെ ഇരിക്കാൻ. ഞാൻ ഇരുന്ന് നോക്കിയില്ലെങ്കിലും നന്നായി തോന്നിയത്. ഇതാണ് കോളേജിൻ്റെ പുറം ഭാഗം. നമ്മൾ നേരത്തെ കയറി വന്നപ്പോൾ കണ്ട ഒരു ഭാഗമൊക്കെയാണ്. അപ്പോൾ നേരത്തെ ആ കാണുന്നതാണ് ബസ് സ്റ്റോപ്പ്. നമ്മൾ നേരത്തെ വന്നപ്പോൾ ഇറങ്ങിയ ബസ് സ്റ്റോപ്പ്. നമുക്ക് കോളേജിൽ നിന്ന് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ട് അടുത്തുള്ള ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബസ് സ്റ്റോപ്പാണ്. ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള എല്ലാ ഫ്ലോറുകളിലും ഇതേപോലെ തന്നെ ഓരോ ലാബുകളും അതുപോലെ തന്നെ കോമൺ സ്പേസും ലോക്കേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കോളേജിലുള്ളത്. ഇപ്പം ഇനി ഒരു ഗെയിമിംഗ് റൂം പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട് നമ്മുടെ കോളേജിൽ. അപ്പോൾ അങ്ങോട്ടാണ് ഇപ്പോൾ പോകുന്നത്. അവിടെ ഫ്രണ്ട്സൊക്കെ നിന്ന് ഗെയിം കളിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് പോകണം. ഞാനും ഇത്രയും നേരം അവിടെ ആയിരുന്നു. ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഒരു വീഡിയോ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് ഞാൻ. അപ്പോൾ ഇതാണ് ആ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ. നമ്മുടെ വൺ കാർഡ് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ എല്ലാം ആക്സസിബിലിറ്റി കിട്ടും. PS5 അതുപോലെ നമുക്ക് ഇങ്ങനെ ഇരുന്ന് ഗെയിമിംഗ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കോളേജിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സ്ഥലം ഇത്. കൊള്ളാം. നമുക്ക് ചെറിയ ഓരോ ഗെയിംസും കാര്യങ്ങളൊക്കെ നമുക്ക് കളിച്ച് സമയം കളയാം. പിന്നെ ഇതാണ് കോളേജിൻ്റെ ലൈബ്രറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ലൈബ്രറിയിൽ നമുക്ക് എല്ലാ ആക്സസിബിലിറ്റിയും നമുക്കുണ്ട്. ഈ ലൈബ്രറിയാണ് കൂടുതലും ഉള്ളത്. ഇത് കോളേജിൻ്റെ ക്യാൻറ്റീനാണ്. ക്യാൻറ്റീൻ അല്ലെങ്കിൽ ഒരു കഫെറ്റീരിയ ഒരു സെറ്റപ്പാണ്. അപ്പോൾ ഇവിടെ നമുക്ക് 2-3 ഷോപ്സും കാര്യങ്ങളുണ്ട്. സബ്വേ, അതുപോലെ ഒരു പിസ്സ ഷോപ്പ്, പിന്നെ അതുപോലെ ഒരു ടിം ഹോട്ടൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടിം ഹോട്ടൻസ് സെൽഫ് സർവീസാണ്. അപ്പോൾ ഞാനൊരു ടിം ഹോട്ടൻസ് മേടിച്ച് എങ്ങനെയാണെന്ന് സംഭവം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇതാണ് ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ജസ്റ്റ് പോകുന്നു, ഏതാണോ നമുക്ക് വേണ്ടത് എന്നുള്ളത് നമുക്ക് ചൂസ് ചെയ്യുന്നു. സ്മോൾ, മീഡിയം, ലാർജ് അങ്ങനെ 3 കപ്പിലായിട്ട് ഏതാണ് വേണ്ടത് നമുക്ക് നോർമലി ചൂസ് ചെയ്ത് സെൽഫ് എൻഡ് ചെയ്തിട്ട് നമുക്ക് പോരാം. നമുക്ക് പോരുന്ന സമയത്ത് നമ്മുടെ വൺ കാർഡ് യൂസ് ചെയ്തിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡെബിറ്റ് കാർഡോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡോ യൂസ് ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പേയ്മെൻറ്റ് നമുക്ക് കോളേജിൻ്റെ വൺ കാർഡ് അല്ലാന്നുണ്ടെങ്കിൽ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ യൂസ് ചെയ്ത് ചെയ്യാം. വൺ കാർഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ 10% ഡിസ്കൗണ്ട് ഉണ്ട് എന്നൊക്കെ കേട്ടു. അപ്പോൾ ഇതാണ് ക്യാമ്പസ്, നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഡൂൺ ക്യാമ്പസിലേക്ക് പോകണം. ഡൂൺ ക്യാമ്പസിലാണ് സ്റ്റുഡൻറ്റ് റിക്രിയേഷൻ സെൻറ്ററും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ ഒരു സ്പോർട്സ് ആക്ടിവിറ്റീസ് അങ്ങനെ രീതിയിലുള്ള ഒന്നും തന്നെ ഈ ക്യാമ്പസിലില്ല. പക്ഷേ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഡൂൺ ക്യാമ്പസ്. 1 കിലോമീറ്റേഴ്സാണ് ദൂരമുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ട്രാൻസിറ്റ് അല്ലെന്നുണ്ടെങ്കിൽ ബസ് നമുക്ക് കിട്ടും. കോളേജിൻ്റെ തന്നെ ബസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ട്രാൻസിറ്റ് എടുക്കുകയാണ്. ഒരു 2 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ കോളേജിൻ്റെ അടുത്തുള്ള ബസ് സ്റ്റോപ്പിലേക്ക് എത്തും. അവിടുന്ന് നമുക്കൊരു 2-3 സ്റ്റോപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൊണസ്റ്റോഗയുടെ ഡൂൺ ക്യാമ്പസിലേക്ക് എത്തും. അപ്പോൾ ഡൂൺ ക്യാമ്പസ് എത്തി. ഇതാണ് ഡൂൺ ക്യാമ്പസ്. ഡൂൺ ക്യാമ്പസ് കമ്പാരിറ്റീവ്ലി വലുതാണ് കേംബ്രിഡ്ജിനേക്കാളും നോക്കുമ്പോൾ. ഇതൊരു മേജർ ക്യാമ്പസാണ്. അപ്പോൾ ഇവിടെ നമുക്ക് എല്ലാ ആക്ടിവിറ്റീസും നമുക്ക് ഇവിടുത്തെയും നമുക്ക് ആക്സസ് ചെയ്യാം കൊണസ്റ്റോഗയുടെ വൺ കാർഡ് യൂസ് ചെയ്തിട്ട്. ഇപ്പോൾ നമുക്ക് സ്റ്റുഡൻറ്റ് റിക്രിയേഷൻ സെൻറ്ററിലേക്കാണ് വന്നത്. ഇവിടെ നമ്മളൊരു ഷട്ടിൽ കോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഷട്ടിൽ മാച്ച് കളിക്കണം അങ്ങനെ. അപ്പോൾ ഇതാണ് സ്റ്റുഡൻറ്റ് റിക്രിയേഷൻ സെൻറ്റർ. വലിയൊരു ബിൽഡിംഗ് തന്നെയാണ്. അപ്പോൾ ഷട്ടിൽ കളിക്കാൻ വേണ്ടി വന്നു. ഇതാണ് ഷട്ടിൽ കോർട്ട് വരുന്നത്. അപ്പോൾ
കുറേ നേരം നമ്മൾ ഷട്ടിലൊക്കെ കളിച്ചു. ഷട്ടിലേക്ക് കയറിയത് ഒരു 5 മണി ആ സമയത്താണ്. പക്ഷേ നമ്മൾ ഇറങ്ങുമ്പോൾ ഉണ്ടായിരുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ എൻ്റയർലി ഡിഫറൻ്റ് ആയിരുന്നു. ക്ലൈമാറ്റൊക്കെ ആകെ മാറി. അതായത് ഫുള്ള് മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്ത് വന്നപ്പോൾ ചെറിയൊരു JCB ഒന്ന് മഞ്ഞ് വരുന്നതും ഒക്കെയാണ് കണ്ടത്. ഫുള്ള് അങ്ങനത്തെ മഞ്ഞ് മാത്രമല്ല, അതിന് അപ്പുറത്തേക്ക് കുറേ നല്ലൊരു വിൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു 45 km/h എന്തോ ആ സമയത്ത് കാണിച്ചിട്ടുണ്ട് വിൻഡ് സ്പീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവസാനം എങ്ങനെയൊക്കെയോ നമ്മൾ ബസ്സാണെങ്കിൽ പലതും ഷെഡ്യൂൾ ചെയ്യും, അത് ക്യാൻസലാവും, പിന്നെ ഷെഡ്യൂൾ ചെയ്യും, അത് ക്യാൻസലാവും. അങ്ങനെ അവസാനം 201 എന്ന് പറഞ്ഞിട്ടൊരു ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് അവിടെ ആണെങ്കിൽ നല്ല ക്യൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവസാനം 201 വരുന്നവരെ കാത്തുനിന്നു. ബസ് വരാൻ നല്ല ലാഗ് ഉണ്ടായിരുന്നു. കാരണം മഞ്ഞത്ത് കൂടെ വണ്ടികളൊക്കെ പോണത് ഭയങ്കര ടാസ്ക്കാണ്. കാരണം സ്ലിപ്പറിയും കാര്യങ്ങളൊക്കെ ആയത് കാരണം നല്ല ടാസ്ക്കാണ്. അപ്പോൾ ബസ്സും കാര്യങ്ങളും എല്ലാം ഫുള്ളി ഡിലേഡ് ആയിരുന്നു മൊത്തം കാര്യങ്ങളും. അപ്പോൾ ബ്ലോക്ക് ലൈൻ സ്റ്റേഷനിലെത്തി. ആസ് യൂഷ്വൽ ബ്ലോക്ക് ലൈൻ നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ബ്ലോക്ക് ലൈനിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാ സ്ഥലം ഏതാ അതൊന്നും മനസ്സിലാവാത്തൊരവസ്ഥയായിരുന്നു. റെയിൽപാളം മൊത്തം മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ മഞ്ഞ് ഒരു പരിധി വരെ നമുക്ക് സഹിക്കാം, മഞ്ഞും തണുപ്പൊക്കെ സഹിക്കാം. പക്ഷേ വിൻഡ് സ്പീഡ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ കഷ്ടമാണ്. കാരണം നമ്മുടെ മേത്തേക്ക് അത്രയും കാറ്റടിക്കുമ്പോൾ നമുക്ക് നടക്കാനും അതുപോലെ തന്നെ എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഞ്ഞും തണുപ്പും ഓക്കെയാണ്, പക്ഷേ വിൻഡ് ഭയങ്കര ഒരു പ്രശ്നമായി തോന്നി എനിക്ക്. അങ്ങനെ അപ്പോൾ തിരിച്ച് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി നടക്കുകയാണ്. റോഡും കാണാനില്ല, ഒന്നും കാണാനില്ല. അവസാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ മഞ്ഞ് കണ്ടതിൻ്റെ ഒരു ഇതും ഒക്കെ ആയിട്ട് ഇങ്ങനെ എന്തൊക്കെയോ കാണിച്ച് കിടക്കണ്ടായിരുന്നു. എടാ, മഞ്ഞിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇനി വാക്കുകളില്ല. 2 മണിക്കൂർ കൊണ്ട് തന്നെ പൊന്നെങ്ങാതി ഇതായ കാലേതാ കയ്യേതാ റോഡ് ഏതാ വഴി ഏതാ ആരൊക്കെയോ സഞ്ചരിച്ച കാലടികൾ നമ്മൾ പിന്തുടർന്ന് പോന്നു. വീട് എത്തുന്ന പ്രതീക്ഷ. അപ്പോൾ ഈ പറഞ്ഞതൊക്കെയാണ് അവസ്ഥ. വല്ലാത്ത കഷ്ടമായിരുന്നു. കാരണം നമ്മളാരും സ്നോ ബൂട്ടും കാര്യങ്ങളൊന്നും ഇട്ടുണ്ടായിരുന്നില്ല. സ്നോ സ്റ്റോം ഉണ്ടായിരുന്നു എന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇത്രയും പ്രശ്നമാവും എന്ന് വിചാരിച്ചില്ല. അവസാനം നമ്മൾ ബസ് ഇറങ്ങി വീട്ടിലേക്ക് പോണ വഴിയാണ് ഈ കാണുന്നത്. തീരെ മനസ്സിലാവുള്ളത് ഏതാ സ്ഥലം എന്താ, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ കയ്യേതാ കാലേതാന്ന് മനസ്സിലാവാത്തൊരവസ്ഥയായിരുന്നു. അവസാനം എങ്ങനെയൊക്കെയോ വീട് എത്തിപ്പിടിച്ചു. ബസ്സുകളാണെങ്കിൽ നല്ല ലാഗായിരുന്നു, മൊത്തത്തിൽ ഭയങ്കര പതുക്കെ പോകാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ സ്നോ ഇങ്ങനെ പെയ്യുമ്പോൾ ഷവൽ ചെയ്യണം എന്നുള്ളത് ഇവിടുത്തെ ഒരു റൂളാണ്. അപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിലൊരു ചേട്ടൻ ഷവൽ ചെയ്ത് കളിക്കുന്ന ഒരു വീഡിയോ ഞാൻ അടുത്തത് ഇടണത്. മൂപ്പര് എപ്പോൾ മഞ്ഞ് പെയ്താലും ഈ വണ്ടിയായിട്ട് ഇറങ്ങും, നേരെ ഷവൽ ചെയ്യാൻ വേണ്ടിയിട്ട് മൗണ്ടൻ ബൈക്ക് കൊടുത്തിട്ട് നേരെ ഷവൽ ചെയ്യാൻ വേണ്ടി ഇറങ്ങും. മൂപ്പർക്ക് അതൊരു ഫണ്ണ് പോലെ ആയിട്ടാണ് ചെയ്യണമെന്ന് തോന്നുന്നു. കാരണം നല്ല രസമുണ്ട് പക്ഷേ ചെയ്യണം കാണാൻ. നമുക്ക് പിന്നെ ഷവലിങ്ങിൻ്റെ ആ ഒരു മെഷീനല്ല, ഒരു കൈക്കോട്ട് പോലത്തൊരു സാധനമുണ്ട്, അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാറ്. വീടിൻ്റെ മുന്നിലേക്ക് എത്തിയപ്പോൾ പിന്നെ അവസ്ഥ ഇതായിരുന്നു. വീടിൻ്റെ മുന്നിലാണെങ്കിലും ഡോറിലാണെങ്കിലും മൊത്തം മഞ്ഞ്, ബാക്ക് യാർഡിലൊക്കെ ഫുൾ മഞ്ഞ് ഇങ്ങനെ കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.